ജീവിതത്തിൽ ഒരിക്കൽ പോലും മനസമാധാനം ലഭിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അത് നമ്മുടെ ജനന സമയവും ജനിച്ച ദശയും ഒക്കെ അനുസരിച്ചാണ് ഇതൊക്കെ വ്യത്യാസം വരുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളും നമുക്ക് വഴിപാടുകളാലും പ്രാർത്ഥനകളാലും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ചെറുതും വലുതുമായി പല പ്രശ്നങ്ങളും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും. എന്നാൽ ചില നക്ഷത്രക്കാർ ഇതൊന്നും ചിന്തിക്കാതെ ജീവിച്ചു പോകുന്നവരായിരിക്കും. എന്നാലോ മറ്റ് ചില നക്ഷത്രക്കാർ ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് മനസമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുന്നത്. ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ മുഴുവനായും അവരുടെ ആ ഒരു പ്രശ്നങ്ങൾ അവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ജാതകമൊക്കെ നോക്കി എന്ത് വേണം പരിഹാരം എന്നുള്ളത് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും. എന്നാൽ എന്ത് ചെയ്താലും ഒരു മാറ്റം വരാത്ത ചില നക്ഷത്രക്കാരുണ്ട്. അങ്ങനെയുള്ള നക്ഷത്രക്കാരെ ജാതകപ്രകാരം ജീവിതത്തിലുടനീളം മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുന്നത്. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്രക്കാർ പെട്ടെന്ന് തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്നവരായിരിക്കും. സങ്കടം ഉള്ളിലൊതുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിച്ചാലും ഇവരിൽ നിന്ന് പോലും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. സ്നേഹിക്കാൻ കഴിവുള്ള ഒരു മനസ്സ് ഇവരുടെ മുഖമുദ്രയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും മറ്റുള്ളവരിൽ നിന്നുള്ള തിരിച്ചടിയായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അടുത്തത് മകേരം നക്ഷത്രം. എപ്പോഴും മനസമാധാനം നഷ്ടപ്പെടുന്ന നക്ഷത്രക്കാരാണ് മകേരം നക്ഷത്രക്കാർ. ഇവർ പലപ്പോഴും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് പോലും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിച്ചവരിൽ നിന്ന് പോലും സഹായം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ ഇത് അവരെ മാനസികമായി കൂടുതൽ തകർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മകീര നക്ഷത്രക്കാർ കഠിനാധ്വാനികളായിരിക്കും. അതുവഴി ഇവർക്ക് നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുവഴിയാണ് ഇവർക്ക് കൂടുതൽ വിജയം വന്നു ചേരുന്നത്. അതുകൊണ്ട് മകീര നക്ഷത്രക്കാർ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക. അതുവഴി ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്ന കാര്യം ഇവർ പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ടതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന വിധത്തിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മനസമാധാനം അനുഭവിക്കാൻ തീരെ യോഗമില്ലാത്ത നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാരെന്ന് നമുക്ക് പൊതുവേ പറയാം. എടുത്തുചാട്ടം കൂടുതലുള്ള അശ്വതി നക്ഷത്രക്കാർ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളെ നേരിടേണ്ട അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുന്നത്. ജോലിപരമായും സാമ്പത്തികപരമായും ഇവർ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവരാണ്. അതിനാൽ ഇവർക്ക് എപ്പോഴും മനസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കും വന്നു ചേരുന്നത്. വിവാഹബന്ധത്തിലും ഇവർക്ക് മാനസികമായ പ്രശ്നങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നതിനാൽ ഒരിക്കലും മനസമാധാനം കിട്ടാത്ത നക്ഷത്രക്കാരായിരിക്കും ഇവർ. കൂടാതെ താങ്ങാൻ പറ്റാത്ത ചിലവ് ഇവർക്ക് വന്നു ചേരുന്നതാണ്. വീട് വെക്കാൻ കഴിയുമോ, വാഹനം വാങ്ങാൻ കഴിയുമോ എന്ന ചിന്ത ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അതിനാൽ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് മുൻപ് അശ്വതി നക്ഷത്രക്കാർ ആലോചിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ആഡംബരത്തിൽ പൊതുവെ തൽപരരായ കാർത്തിക നക്ഷത്രക്കാർ ആവശ്യമുള്ള സമയത്ത് ബന്ധുക്കളുടെ പിന്തുണ കിട്ടാതെ ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുന്നത്. അതിനാൽ പല അവസരങ്ങളിലും ഇവർക്ക് മാനസികമായി വിഷമിച്ചു കൊണ്ടിരിക്കേണ്ട അവസ്ഥയായിരിക്കും വന്നു ചേരുന്നത്. ചെറിയ ഒരു പ്രശ്നമാണെങ്കിൽ പോലും ഇവർക്ക് അത് മനസമാധാനം കിട്ടാത്ത ഒരു പ്രശ്നമായിട്ടായിരിക്കും തോന്നുന്നത്. അതിനാൽ എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും എപ്പോഴും വിഷമിച്ച് സങ്കടപ്പെടുന്നവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. എതിരഭിപ്രായങ്ങളെ ഇഷ്ടപ്പെടാത്ത ഇവർ എപ്പോഴും ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കുന്നവരായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ പല ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും അത് മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഉള്ളവരാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നതിനാൽ ഇവർക്ക് മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കും. ഇവർക്ക് അർഹിച്ച അംഗീകാരം കിട്ടാതെ വരുന്നതിനാൽ അതും ഇവരെ കൂടുതൽ വിഷമിപ്പിക്കുന്നതായിരിക്കും. ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുന്നതിനാൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്നതായിരിക്കും. അതിനാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇവർ പ്രത്യേകിച്ച് സൂക്ഷിച്ച് എടുക്കേണ്ടതാണ്. അവിട്ടം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിട്ടം നാളിൽ ജനിച്ചാൽ തവിട്ടിലും നേടാമെന്നാണ് ചൊല്ല്. എന്നാൽ എന്ത് നേടിയാലും കുറച്ചുകൂടി വേണം എന്ന ആഗ്രഹമുള്ളവരായിരിക്കും അവിട്ടം നക്ഷത്രക്കാർ. അതിനാൽ പല വിജയങ്ങളും ഇവർ നേടിയെടുക്കുന്നതായിരിക്കും. പല പ്രശ്നങ്ങളും കുടുംബ ബന്ധങ്ങളിൽ നേരിടുന്നതിനാൽ പലപ്പോഴും മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുന്നത്. കുടുംബ ബന്ധത്തിൽ തകർച്ച ഉണ്ടാകുന്നതിനാൽ ഇവരെ ഇതൊക്കെ മാനസികമായി എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും.
തിരുവോണം നക്ഷത്രക്കാരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. വിവാഹ ജീവിതത്തിൽ പലപ്പോഴും അസ്വസ്ഥതകൾ തേടിയെത്തുന്നതാണ്. ചില തീരുമാനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കും ഇവരെ കൊണ്ട് എത്തിക്കുന്നതാണ്. പങ്കാളിയുമായി നിരന്തരം വഴക്കിലേർപ്പെടാനും അതുപോലെ സന്താനങ്ങളുമായുള്ള കലഹത്തിനുമുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ. അതിനാൽ ഇവർ വിജയത്തിലെത്തിച്ചേരാൻ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരുന്നതായിരിക്കും. രേവതി നക്ഷത്രക്കാരെ പല വിധത്തിലുള്ള ചിന്തകൾ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. അതിനാൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും ഇവർക്ക്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതിനാൽ ഇവർക്ക് അത് കാരണവും മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കും വന്നുചേരുന്നത്. സമ്പത്തിനെക്കുറിച്ചുള്ള അമിത ചിന്ത ഇവരുടെ ജീവിതം തകർക്കുന്നതായിരിക്കും. അതിനാൽ അമിത ചിന്ത ഇവർ ഒഴിവാക്കേണ്ടതാണ്. തൊഴിൽപരമായും പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരുന്നതിനാൽ ഇവർ അതെല്ലാം മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. അതുവഴി ജീവിതത്തിൽ ഇവർക്ക് മനസ്സമാധാനം ലഭിക്കുന്നതായിരിക്കും. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് ശുദ്ധ മനസ്സായിരിക്കും. എന്നാൽ മുൻകോപം പല പ്രശ്നങ്ങളിലേക്കും ഇവരെ കൊണ്ടെത്തിക്കുന്നതാണ്. പല പ്രശ്നങ്ങളും ഇവർക്ക് ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതായിരിക്കും. അഭിമാനികളായ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളിലും ചെന്നു ചാടേണ്ട അവസ്ഥയിലായിരിക്കും ചതയം നക്ഷത്രക്കാർ. ഉത്രട്ടാദി നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും നേരിടുന്ന ഇവർക്ക് തൊഴിൽപരമായി മനസ്സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും വന്നുചേരുന്നത്. കുടുംബത്തിലുള്ള പല പ്രശ്നങ്ങളും ഇവരുടെ മനസ്സമാധാനം തകർക്കുന്നതായിരിക്കും. ചെറിയ പ്രശ്നങ്ങളെ പോലും അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം പാടുപെടേണ്ടതായി വരുന്നതായിരിക്കും. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് മാത്രമല്ല ജീവിതത്തിൽ പ്രശ്നങ്ങളും മനസ്സമാധാനവും ഇല്ലാത്തത്, എല്ലാവർക്കും ജീവിതത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരൊക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നവരായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ ഇതിന് പരിഹാരമായി ദൈവത്തിന് വഴിപാടുകൾ നടത്തുകയും അതുപോലെ പ്രാർത്ഥന നടത്തുകയും ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തുകയുമൊക്കെ ചെയ്താൽ ജീവിതത്തിൽ വരുന്ന പല പ്രതിസന്ധികളും ഇവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കുറക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുകയും അതുപോലെ ദേവീക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് തടസ്സങ്ങൾ മാറാൻ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും അതുവഴി നമുക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങുകയൊക്കെ ചെയ്യും. തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല എന്ന് ചിന്തിക്കാതെ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് ചിന്തിച്ച് തങ്ങൾക്ക് പറ്റുന്ന ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. അതുപോലെ അത്രയധികം പ്രശ്നങ്ങളുള്ളവരൊക്കെ ഒരു ജ്യോത്സ്യനെ കണ്ട് പരിഹാര മാർഗ്ഗങ്ങൾ നിർദ്ദേശിക്കുക. അതുവഴി നിങ്ങൾക്ക് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളിൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരികയും പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ വഴിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലും കാര്യമായ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല എന്ന് ചിന്തിച്ച് ദിവസങ്ങൾ തീർക്കാതെ അതിനു വേണ്ടുന്ന വഴികളൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.